നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല, സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണം അമർത്തൂ. യൂത്ത് കോൺഗ്രസ് നേതാവ് കണ്ണൂർ എടേനോ സ്വദേശി ഷുഹൈബിന്റെ മരണത്തിൽ പ്രതികരണവുമായി പി സി ജോർജ് എം എൽ എ. അഡാർ ലവിലൂടെ പ്രേക്ഷകർക്ക് പരിചിതരായ റോഷന്റെയും പ്രിയയുടെയും ചിത്രം പോസ്റ്റ് ചെയ്താണ് പി സി ജോർജ് തന്റെ കുറിപ്പ് ആരംഭിക്കുന്നത്. പി സി ജോർജിന്റെ കുറിപ്പ് ഇങ്ങനെ: ഒരു അഡാർ ലവ് നന്നായിട്ടുണ്ട്. ഗാനവും പാട്ടിലുള്ള കുഞ്ഞുങ്ങളുടെ അഭിനയവും നമ്മുടെ യുവതി യുവാക്കളെ മറ്റൊരു വിഷയത്തിലേക്ക് കൂടി ശ്രദ്ധ ക്ഷണിക്കുന്നതിനായാണ് ഈ ഗാനത്തിലെ ചിത്രങ്ങൾ ഉപയോഗിച്ചത്. ഈ സിനിമയുടെ സംവിധായകനും അഭിനന്ദനങ്ങൾ. ആഘോഷങ്ങളും സന്തോഷങ്ങളും നമുക്ക് വേണം, പക്ഷേ അതോടൊപ്പം സഹജീവി സ്നേഹവും. ഈ കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ ഷുഹൈബ് എന്ന ചെറുപ്പക്കാരനെ ബോംബെറിഞ്ഞു വീഴ്ത്തി നിരവധി വെട്ടും കുത്തുമേൽപ്പിച്ചും അതിക്രൂരമായി കൊലപ്പെടുത്തിയത് എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. കൊലചെയ്യപ്പെട്ട ആ ചെറുപ്പക്കാരൻ ഒരു കൊച്ചിനെ കയ്യിൽ പിടിച്ചും മുണ്ടുമുടുത്തു നിൽക്കുന്ന ചിത്രം എന്റെ മനസ്സിൽ നിന്നും മായുന്നില്ല. പ്രബലരായ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ചേർന്ന് നടത്തുന്ന അക്രമവും കൊലപാതകവും കണ്ണൂരുകാരുടെ നിത്യജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റിയിരിക്കുകയാണ്. ആ ചെറുപ്പക്കാരനെ കൊല ചെയ്യുന്നതിന് മുൻപേ കൊല്ലുമെന്ന് പറഞ്ഞ് കൊലവിളി നടത്തി പ്രകടനം നടത്തിയിരിക്കുന്നു. എത്ര നീചമായാണ് എതിർ നിലപാടുള്ളവരെ ഈ കൂട്ടർ ഇല്ലായ്മ ചെയ്യുന്നതെന്ന വലിയ ഉദാഹരണമാണ് ഇത്തരം പ്രവൃത്തികൾ. ഇതിലൂടെ ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നേടിയെടുക്കുന്നതാകട്ടെ ഭീതി ജനിപ്പിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ അടിമത്തവും. ഒരു വശത്ത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിനായി വലിയ പ്രക്ഷോഭങ്ങൾ നടക്കുമ്പോൾ മറുവശത്ത് പാർട്ടി ഗുണ്ടകളെ വളർത്തി എതിരഭിപ്രായമുള്ളവരെ വെട്ടി നിരത്തുന്നു. ചിന്താശക്തിയുള്ള യുവജനമേ ഷുഹൈബൻ എന്നത് നമുക്ക് മുന്നിലുള്ള വലിയ ചോദ്യചിഹ്നമാണ്. കാലാകാലങ്ങളായി അവസാനമില്ലാതെ തുടരുന്ന ഈ കൊലപാതക രാഷ്ട്രീയം ക്യാൻസർ പോലെ നമുക്ക് ചുറ്റും പടരും. നിങ്ങൾക്കുള്ള ഒരു ഭിന്നാഭിപ്രായം ഈ ക്യാൻസറിനെ നിങ്ങളുടെ വീട്ടുപടിക്കലും എത്തിക്കും. ഈ ക്യാൻസർ ഇനിയും എങ്ങനെ പടരാൻ അനുവദിക്കരുത്. രാഷ്ട്രീയ നേതാക്കളെ, ജനപ്രതിനിധികളെ, നിങ്ങളും നിങ്ങളുടെ മക്കളെയും കുടുംബത്തെയും സുരക്ഷിത സ്ഥാനങ്ങളിൽ എത്തിച്ചും ഇരുത്തിയതിനു ശേഷം ഓരോ കൊലപാതകങ്ങൾ കഴിയുമ്പോഴും കൂടെയുള്ളവർക്ക് ആവേശം പകരാൻ ഇതിനു പകരം ചോദിക്കണമെന്ന് പറഞ്ഞു നടത്തുന്ന വെല്ലുവിളികളുണ്ടല്ലോ. ആ വെല്ലുവിളി സ്വന്തം മക്കളെയോ സഹോദരങ്ങളെ കൂടെ ഇരുത്തി ഒരു പ്രാവശ്യമെങ്കിലും നടത്തുമോ? അങ്ങനെ ചെയ്താലേ നിങ്ങൾക്ക് മനസ്സിലാകുന്നു ഒന്നുപെറ്റ ഒരു അമ്മയുടെ വേദന, അച്ഛനെ നഷ്ടപ്പെട്ട മകന്റെ വേദന, ഭർത്താവിനെ നഷ്ടപ്പെട്ട ഭാര്യയുടെ വേദന, ജ്യേഷ്ഠനെ നഷ്ടപ്പെട്ട സഹോദരന്റെ വേദന. ഈ വേദനകൾക്കൊപ്പം നിങ്ങളെ മരണം വരെ വേട്ടയാടാനുള്ള തീരാശാപവും. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.